നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരിറാം. എല്ലാവർക്കും ആഹാരകൽപ്പത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നെഞ്ചെരിച്ചില്, പുളിച്ചു തീട്ടല്, അമ്ലപിത്തം എന്നെല്ലാം പറയും. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് കഴിക്കാവുന്നതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള ആഹാരങ്ങളെ കുറിച്ചാണ്. ആദ്യമായിട്ട് കഴിക്കാൻ പാടില്ലാത്ത ഒഴിവാക്കേണ്ടതായിട്ടുള്ള ആഹാരങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എരിവ്, പുളി, ഉപ്പ് ധാരാളമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതായത് എരിവിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് നോക്കിയാൽ ചുവന്ന മുളക് ധാരാളമായി ചേർത്ത ആഹാരങ്ങൾ, മസാലകളൊക്കെ ധാരാളമായി ചേർത്ത ആഹാരങ്ങൾ, പിക്കിളുകൾ, ഈ പറഞ്ഞ ബേക്കറിയിൽ നിന്നെല്ലാം കിട്ടുന്നതായിട്ടുള്ള ബർഗർ, പിസ്സ, സാൻഡ്വിച്ച് മുതലായ ആഹാരങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഉപ്പിന്റെ കാര്യം പറയുമ്പോൾ ഉപ്പ് ചേർന്ന് വരുന്ന ആഹാരങ്ങൾ, ഉപ്പുള്ള ആഹാരം, അതായത് ഇപ്പോൾ കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ പപ്പടം, പിന്നെ ഉപ്പ് ചേർത്തുണ്ടാക്കുന്ന ചിപ്സ്, അങ്ങനത്തെ ആഹാരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. പുളിയുടെ കാര്യം പറയുന്ന സമയത്ത് പുളിപ്പിച്ച ആഹാരവും പുളിയുള്ള ആഹാരം രണ്ട് രീതിയിലുണ്ട് അല്ലേ. ഓണത്തിന്റെ സമയമൊക്കെയാണ്, അപ്പൊ നമ്മൾ ധാരാളം പുളിയിഞ്ചിയൊക്കെ വീട്ടിലുണ്ടാക്കും. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതേപോലെ തന്നെ പുളിപ്പിച്ചതായിട്ടുള്ള ദോശ, ഇഡലി ഒക്കെ ധാരാളമായിട്ട് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഒഴിവാക്കണം. ഇനി വറുത്ത് പൊരിച്ച ആഹാരങ്ങൾ ഒഴിവാക്കണം. അതേ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ജങ്ക് ഫുഡ്സ് അല്ലെ, ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. മത്സ്യമാംസാദികൾ ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് മത്സ്യമാംസങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മത്സ്യമാംസാദികളും ഒഴിവാക്കേണ്ടതാണ്. ചായയുടെയും കാപ്പിയുടെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചായയും കാപ്പിയും ഒഴിവാക്കണം. കട്ടൻ ചായയും കട്ടൻ കാപ്പിയും ഒരു കാരണവശാലും കുടിക്കാൻ നല്ലതല്ല. പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നേന്ത്രപ്പഴം കൂടി ഒഴിവാക്കണം. നേന്ത്രപ്പഴം രാത്രി വേവിച്ച് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൂടി നമ്മളൊന്ന് ഒഴിവാക്കുക. ഇനി ആഹാരം കഴിക്കുന്ന രീതിയിൽ നമ്മൾ കുറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ചില ആൾക്കാർ വൈകി കഴിക്കും ആഹാരം, അതായത് രാവിലത്തെ ആഹാരമൊക്കെ നമ്മൾ ഒഴിവാക്കും. രാവിലത്തെ ആഹാരങ്ങൾ സമയം തെറ്റി കഴിക്കും. IT ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് കൂടുതൽ നോക്കി അറിയാൻ പറ്റും. രാത്രി 11:30 കഴിക്കുക. ചില ആൾക്കാർ രാവിലെ 11 മണിക്കാണ് ഉറക്കമൊക്കെ എണീക്കുന്നത്, വൈകിട്ടായിരിക്കും. 11 മണിക്കൊക്കെയാണ് രാവിലത്തെ ഭക്ഷണം കഴിക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നേരത്തെ തന്നെ സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കും. 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കണം. ഇനിയോ വൈകി കഴിച്ച ഭക്ഷണം എന്താ ചെയ്യുക, ദഹിക്കുന്നതിന് മുമ്പ് അടുത്ത ഭക്ഷണം കൂടി കഴിക്കും. അതായത് ഇപ്പോൾ 1 മണിയൊക്കെ ആകുമ്പോൾ ചോറുണ്ണണമല്ലോ എന്നുകൊണ്ട് ചോറുണ്ണുന്ന ആൾക്കാരുണ്ട്. വിശപ്പൊന്നും ഉണ്ടാവില്ല. വിശപ്പാണ് ദഹിച്ചു, മുമ്പ് കഴിച്ച ആഹാരം ദഹിച്ചു എന്നറിയാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൂടി ശ്രദ്ധിക്കുക. വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. വിരുദ്ധത്തിനെ കുറിച്ച് നമ്മളൊരു സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ കാണും. അതുകൂടി പറ്റുന്നവരൊന്ന് ഫോളോ ചെയ്യുക. അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഭക്ഷണം ഒഴിവാക്കരുത്, സ്കിപ്പ് ചെയ്യരുത്. ചില ആൾക്കാർ സ്കൂളിൽ പോകാൻ വൈകി, അല്ലെങ്കിൽ ഈ പറയുന്നത് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആണ് എന്നാൽ കൂടി സ്കൂളിൽ പോകാൻ വൈകി, അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ വൈകി, മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം ഒഴിവാക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാൻ പാടുന്നുള്ള. രാത്രി ഇങ്ങനെ IT ഫീൽഡിലുള്ളവർക്ക് കൂടുതലും ചെയ്യുന്ന ഒരു കാര്യമാണ് ഭക്ഷണം കഴിച്ചു ഉടനെ ഉറങ്ങുക. കഴിക്കാൻ തന്നെ വൈകും, നല്ല ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ ഉറങ്ങും. അതുകൂടി ഒന്ന് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ് സംസാരിച്ച്. ഇനി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളെ കുറിച്ച് സംസാരിക്കാം. കുടിക്കാനാണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. പുറത്തുനിന്നും വെള്ളം കുടിക്കാതിരിക്കുക. പിന്നെ പരമാവധി ഇളനീരൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ശർക്കരയൊക്കെ ചേർത്ത് കഴിക്കാം. ശർക്കരയൊക്കെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം. പ്രമേഹ രോഗികൾ കഴിക്കരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചീര കഴിക്കാം, കുമ്പളങ്ങ കഴിക്കാം, പാവയ്ക്ക കഴിക്കാം, ചെറുപയർ കഴിക്കാം, ഗോതമ്പ് കഴിക്കാം. ഇങ്ങനത്തെ ആഹാരങ്ങളൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാൻ പറ്റും. ഏറ്റവും നല്ലത് പറഞ്ഞാൽ വാഴക്കൂമ്പാണ്. വാഴത്തണ്ട് എന്നൊക്കെ പറയും, വാഴക്കൂമ്പ് എന്നെല്ലാം പറയുന്നത് ദഹിക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മുടെ ദഹനത്തിനൊക്കെ നന്നായി കൂട്ടുന്നതാണ്. വയറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. വാഴക്കൂമ്പ് നല്ലതായി ഭക്ഷണത്തിൽ തോരൻ വെച്ചിട്ടോ കൂട്ടാൻ വെച്ചിട്ടൊക്കെ കഴിക്കാം, വളരെ നല്ലത് തന്നെയാണ്. നെല്ലിക്ക ധാരാളം കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സിന് കാര്യം മുന്തിരിങ്ങയൊക്കെ വളരെ നല്ലതാണ്. ജ്യൂസൊക്കെ വെച്ച് കുടിക്കുന്നതൊക്കെ വളരെ നല്ലത്. പോമഗ്രാനേറ്റ് ഇതൊക്കെ നന്നായി കഴിക്കാൻ നല്ലത് തന്നെയാണ്. ഇങ്ങനത്തെ ആഹാരങ്ങളൊക്കെ കൂടുതലും ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. നിങ്ങൾക്കുള്ള അറിവുകൾ കൂടി പങ്കുവെക്കുക, എല്ലാവർക്കും ഉപകാരമാവും. പിന്നെ മഴക്കാലമാണ്, കർക്കിടക മാസമാണ്. ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് മാസ്ക് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. മാസ്ക് നനയാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നനഞ്ഞ മാസ്കിലൂടെ ഈ COVID-19 പടരാൻ സാധ്യതയുണ്ട്. അപ്പൊ യാത്രയൊക്കെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ 2 മാസ്ക് എപ്പോഴും കയ്യിൽ കരുതുക. ഒന്നെങ്ങാനും നനഞ്ഞാൽ അടുത്തത് ഉപയോഗിക്കാനായിട്ടും എപ്പോഴും 2 മാസ്ക് കയ്യിൽ കരുതുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം. ആയുർ സൗഖ്യത്തിനുള്ള ചികിത്സകൾക്ക് വൈദ്യനിർദ്ദേശം മാത്രം സ്വീകരിക്കുക. ഡോക്ടർ ഹരിറാം ബി, വൈദ്യരശ്മി വൈദ്യശാല.